Krishna Krishna Mugunda Janardana Krishna Govinda Narayana Hare Achyudananda Govinda Madhava Sachidananda Narayana Hare Gurunathan Tunachaika Sandatam Tirunamangal Navimilakkolum പിരിയാതെയിരിക്കണം നമ്മുടെ മരജന്മം സഫലമാക്കിയിടുവാൻ ഇന്നലെയോളമെന്തെന്നറിഞ്ഞില്ല ഇനി നാളെയുമെന്തെന്നറിഞ്ഞില്ല ഇനി കണ്ടതടിക്കു വിനാശവും ഇന്ന നേരമെന്നേതും അറിഞ്ഞില്ല കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്നു വരുത്തുന്നതും ഭവാൻ രണ്ടു നാലോ ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ മാളിക മുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പുകേറ്റുന്നതും ഭവാൻ കണ്ടാലൊട്ടറിയുന്നു ചിലരിതു കണ്ടാലും തിരിയാ ചിലർക്കേതുമേ കണ്ടതൊന്നുമേ സത്യമല്ലെന്നതു മുമ്പേ കണ്ടിട്ടറിയുന്നിതു ചില മനുജാതിയിൽ തന്നെ പലവിധം മനസ്സിനു വിശേഷമുണ്ടോക്കണം പലർക്കും അറിയേണമെന്നിട്ടല്ലോ പല ജാതി പറയുന്നു ശാസ്ത്രങ്ങൾ കർമ്മത്തിലധികാരി ജനങ്ങൾക്കു കർമ്മശാസ്ത്രങ്ങളുണ്ടു പലവിധം സാഖ്യശാസ്ത്രങ്ങൾ യോഗങ്ങളെന്നിവ സംഖ്യയില്ലതു നിൽക്കട്ടെ സർവവും ചുഴന്നീടുന്ന സംസാര ചക്രത്തിൽ ഉഴന്നീടും നമുക്കറിഞ്ഞിടുവാൻ അറിവുള്ള മഹത്തുക്കളുണ്ടൊരു പരമാർത്ഥമരുൾ ചെയ്തിരിക്കുന്നു എളുതായിട്ട് മുക്തി ലഭിപ്പാനായി ചെവി തന്നിതു കേൾപ്പിനെല്ലാവരും നമ്മയൊക്കെയും ബന്ധിച്ച സാധനം കർമ്മമെന്നറിയേണ്ടതു മുമ്പിനാൽ മുന്നമിക്കണ്ട വിശ്വമശേഷവും ഒന്നായുള്ളൊരു ജ്യോതിസ്വരൂപമായി ഒന്നും ചെന്നങ്ങു തന്നോടു പറ്റാതെ ഒന്നിനും ചെന്നു താനും വലയാതെ ഒന്നൊന്നായി നിനയ്ക്കും ജനങ്ങൾക്കുമൊന്നു കൊണ്ടറിവാകുന്ന വസ്തുവായി ഒന്നിലും അറിയാത്ത ജനങ്ങൾക്കു ഒന്നുകൊണ്ടും തിരിയാത്ത വസ്തുവായി ഒന്നുപോലെ ഒന്നില്ലാതെയുള്ളതിനൊന്നായുള്ളൊരു ജീവസ്വരൂപമായി ഒന്നിലും ഒരു ബന്ധമില്ലാതെയാൽ നിന്നവൻ തന്നെ വിശ്വം ചമച്ചുപോ മൂന്നുമൊന്നിലടങ്ങുന്നു പിന്നെയും ഒന്നുമില്ലാവോ വിശ്വമന്നേരത്ത് ഒന്നുകൊണ്ടു ചമച്ചൊരു വിശ്വത്തിൽ മൂന്നായിട്ടുള്ള കർമ്മങ്ങളൊക്കെയും പുണ്യകർമ്മങ്ങൾ പാപകർമ്മങ്ങളും പുണ്യപാപങ്ങൾ മിശ്രമാം കർമ്മവും മൂന്നു ജാതി നിരൂപിച്ചു കാണുമ്പോൾ മൂന്നു കൊണ്ടും തളയ്ക്കുന്നു ജീവനെ പൊന്നിൻ ചങ്ങലയൊന്നി പറഞ്ഞതിലൊന്നിരുമ്പു കൊണ്ടെന്നത്രേ ഭേദങ്ങൾ രണ്ടി നാലുമടുത്തു പണി ചെയ്ത ചങ്ങലയല്ലോ മിശ്രമാം കർമ്മവും
ബ്രഹ്മാവാദിയായി ചേരുമ്പോഴും കർമ്മബന്ധന്മാരെന്നതറിഞ്ഞാലും ഭുവനങ്ങളെ സൃഷ്ടിക്ക എന്നതു ഭുവനാന്ത്യ പ്രളയം കഴിവോളം കർമ്മപാശത്തെ ലംഘിക്ക എന്നതു ബ്രഹ്മാവിനുമുള്ളതല്ല നിർണയം. ദിക്പാലന്മാരുമൗവണ്ണമോരോരോ ദിക്കുതോറും തളച്ചു കിടക്കുന്നു അല്പകർമ്മികളാകിയ നാമെല്ലാം അല്പകാലം കൊണ്ടൊരോരോ ജന്തുക്കൾ ഗർഭപാത്രത്തിൽ കുക്കും പുറപ്പെട്ടും കർമ്മം കൊണ്ടു കളിക്കുന്നതിങ്ങനെ നരകത്തിൽ കിടക്കുന്ന ജീവൻ പോരിതങ്ങളോടൊങ്ങി മനസ്സിൻ്റെ പരിപാകവും വന്നു ക്രമത്താലേ നരജാതിയിൽ വന്നു പിറന്നിട്ടു സുകൃതം ചെയ്തു മേൽപോട്ടുപോയവ സുഖിച്ചിടുന്നു സത്യലോകത്തോളം. സൽക്കർമ്മം കൊണ്ടു മേൽപോട്ടുപോയവ സ്വർഗത്തിങ്കലിരുന്നു സുഖിക്കുന്നു സുകൃതങ്ങളുമൊക്കെ ഒടുങ്ങുമ്പോ പരിഭാഗവുമെള്ളോളമില്ലവ അരിചോടങ്ങിരുന്നിട്ടു ഭൂമിയിൽ ജാതരാദുരിതം ചെയ്തു ചത്തവർ വന്നൊരു ദുരിതത്തിൻ ഫലമായി പിന്നെപ്പോൾ നരകങ്ങളിൽ വീഴുന്നു. സുരലോകത്തിൽ നിന്നൊരു ജീവൻ പോയി നരലോകേ മഹീസുരനാകുന്നു ചണ്ഡകർമ്മങ്ങൾ ചെയ്തവൻ ജാകുമ്പോ ചണ്ഡാല കുലത്തിങ്കൾ പിറക്കുന്നു അസുരന്മാസുരന്മാരായിടുന്നു അമരന്മാമരങ്ങളായിടുന്നു അജം ചത്തു ഗജമായി പിറക്കുന്നു ഗജം ചത്തങ്ങജവുമായിടുന്നു നരിചത്തു നരനായി പിറക്കുന്നു നാരിചത്തുടനൊരിയായി പോകുന്നു കൃപ കൂടാതെ പീഡിപ്പിച്ചിടുന്ന നൃപഞ്ചത്തു കൃമിയായി പിറക്കുന്നു ഈച്ചത്തൊരു പൂച്ചയായിടുന്നു ഈശ്വരന്റെ വിലാസങ്ങളിങ്ങനെ കീഴ്മേലിങ്ങനെ മണ്ടുന്ന ജീവന്മാർ ഭൂമിയിൽ നിന്നത്രേ നേടുന്നു കർമ്മങ്ങൾ സീമയില്ലാതോളം പല കർമ്മങ്ങൾ ഭൂമിയിൽ നിന്നത്രേ നേടുന്നു ജീവന്മാർ അങ്ങനെ ചെയ്തു നേടി മരിച്ചുട അന്യലോകങ്ങൾ ഓരോന്നിലോരോന്നിൽ ചെന്നിരുന്നു ഭുജിക്കുന്നു ജീവന്മാർ തങ്ങൾ ചെയ്തോരു കർമ്മങ്ങളും ഫലം ഒടുങ്ങിയിടുമതൊട്ടു നാൾ ചൊല്ലുമ്പോൾ ഉടനെ വന്നു നേടുന്നു പിന്നെയും തന്റെ തന്റെ ഗൃഹത്തിങ്കൽ നിന്നുടൻ കൊണ്ടുപോന ധനം കൊണ്ടു നാമെല്ലാം മറ്റെങ്ങാനും ഒരേടത്തിരുന്നിട്ടു വിറ്റൂണെന്നു പറയും കണക്കിനെ കർമ്മങ്ങൾക്കു വിള ഭൂമിയാകിയ ജന്മദേശമീ ഭൂമിയറിഞ്ഞാലും കർമ്മനാശം വരുത്തേണമെങ്കിലും ചെമ്മീ മറ്റെങ്ങും സാധിയാ നിർണയം. ഭക്തന്മാർക്കും മുക്ഷു ജനങ്ങൾക്കും സക്തരായ വിഷയി ജനങ്ങൾക്കും ഇച്ഛിച്ചിടുന്നതൊക്കെ കൊടുത്തിടും വിശ്വമാതാവ് ഭൂമി ശിവ ശിവ. വിശ്വനാഥന്റെ മൂലപ്രകൃതി താൻ പ്രത്യക്ഷേണ വിളങ്ങുന്ന ഭൂമിയാ അവനീതല പാലനത്തിൽ നല്ലോ അവതാരങ്ങളും പലതോർക്കുമ്പോ അതുകൊണ്ട് വിശേഷിച്ചും ഭൂലോകം പതിനാലിലും തനന്നല്ലോ വേദവാദികളായ മുനികളും വേദവും ബഹുമാനിച്ചു ചൊല്ലുന്നു ലവണാം ബുദ്ധിമധ്യേ വിളങ്ങുന്ന ജമ്പുദീവോരു യോജനാലക്ഷവും
സപ്തദീപുകളുണ്ടതിലത്രയും ഉത്തമമെന്നു വാഴ്ത്തുന്നു. പിന്നെയും ഭൂപത്മത്തിനു കർണികയായിട്ടോ ഭൂതരേന്ദ്രനല്ലോ. ഇതിലൊമ്പത് ഖണ്ഡങ്ങളുണ്ടല്ലോ, അതിലുത്തമം ഭാരതഭൂതലം. സമ്മതരായ മാമുനി ശ്രേഷ്ഠന്മാ കർമ്മക്ഷേത്രമെന്നല്ലോ പറയും. കർമ്മബീജമദീനം മുളയ്ക്കേണ്ടു ബ്രഹ്മലോകത്തിരിക്കുന്നവർക്കും കർമ്മബീജം വരട്ടിക്കളണ്ടൻ ജന്മനാശം വരുത്തേണമെങ്കിലും. ഭാരതമായ ഗണ്ഠമൊഴിഞ്ഞുള്ള പാരിലെങ്ങുമെള്ളുതല്ല നിർണയം. അത്ര മുഖ്യമായുള്ള ഒരു ഭാരതം ഈ പ്രദേശമെന്നെല്ലാരും ഓർക്കണം. യുഗം നാലിലും നല്ലു കലിയുഗം, സുഖമേ തന്നെ മുക്തി വരുത്തുവാൻ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന, കൃഷ്ണ ഗോവിന്ദ രാമ എന്നിങ്ങനെ തിരുനാമ സങ്കീർത്തനമെന്നിയേ മറ്റിലേതുമേ യത്നമറിഞ്ഞാലും. അതു ചിന്തിച്ചു മറ്റുള്ള ലോകങ്ങൾ, പതിമൂന്നിലുമുള്ള ജനങ്ങളും, മറ്റു ദ്വീപുകളാറിലുമുള്ളോരും, മറ്റു ഖണ്ഡങ്ങൾ എട്ടിലുമുള്ളോരും, മറ്റു മൂന്നു യുഗങ്ങളിലുള്ളോരും മുക്തി തങ്ങൾക്കു സാധ്യമല്ലായികയാ. കലികാലത്തെ ഭാരതഖണ്ഡത്തെ കലിദാതരം കൈവണങ്ങിയിടുന്നു. അതിൽ വന്നൊരു പുല്ലായിട്ടെങ്കിലും ഇതുകാലം ജനിച്ചു കൊണ്ടിടുവാൻ യോഗ്യത വരുത്തിയിടുവാൻ തക്കൊരു ഭാഗ്യം പോരാതെ പോയല്ലോ ദൈവമേ. ഭാരതഖണ്ഡത്തിങ്കൽ പിറന്നോരു മനുഷ്യർക്കും കലിക്കും നമസ്കാരം. എന്നെല്ലാം പുകത്തിയിടുന്നു മറ്റുള്ളോ എന്നതെന്തിനു നാം പറഞ്ഞിടുന്നു. കാലമെന്നു കലിയുഗമല്ലയോ, ഭാരതമി പ്രദേശവുമല്ലയോ, നമ്മളെല്ലാം നരന്മാരുമല്ലയോ. എന്നെ നന്നായി രൂപിപ്പിനെല്ലാരും. ഹരിനാമങ്ങളില്ലാതെ പോകയോ, നരകങ്ങളിൽ പേടിക്കുറകയോ, നാവുകൂടാതെ ജന്മമതാകയോ, നമുക്കിന്നി വിനാശമില്ലായികയോ. കഷ്ടം കഷ്ടം നിരൂപണം കൂടാതെ ചുട്ടുതിന്നുന്നു ജന്മം പഴുതേണ. എത്ര ജന്മം പ്രയാസപ്പെട്ടിക്കാലം, അത്ര വന്നു പിറന്നു സുകൃതത്താൽ. എത്ര ജന്മം മലത്തിൽ കഴിഞ്ഞതും, എത്ര ജന്മം ജലത്തിൽ കഴിഞ്ഞതും, എത്ര ജന്മങ്ങൾ മണ്ണിൽ കഴിഞ്ഞതും, എത്ര ജന്മം മരങ്ങളായി നിന്നതും, എത്ര ജന്മം മരിച്ചു നടന്നതും, എത്ര ജന്മം മൃഗങ്ങൾ പശുക്കളായി. അതു വന്നിട്ട് ഈ വണ്ണം ലഭിച്ചോരു മർത്യജന്മത്തിന് മുമ്പേ കഴിച്ചു നാം എത്രയും പണിപ്പെട്ടിങ്ങു. മാതാവിൻ ഗർഭപാത്രത്തിൽ വീണതറിഞ്ഞാലും പത്തു മാസം വയറ്റിൽ കഴിഞ്ഞു പോ. പത്തു പന്തീരാണ്ടുണ്ണിയായിട്ടും പോയി തന്നെ താൻ അഭിമാനിച്ചു പിന്നീടം തന്നെ താൻ അറിയാതെ കഴിയുന്നു. ഇത്ര കാലമിരിക്കുമിനിയെന്നും സത്യമോ നമുക്കേതുമൊന്നില്ലല്ലോ. നീർപ്പോള പോലെയുള്ളൊരു ദേഹത്തിൽ വീർപ്പ് മാത്രമുണ്ടിങ്ങനെ കാണുന്നു. ഓർത്തറിയാതെ പാടുപെടും നേരം നേർത്തുപോകുമതെന്നേ പറയാവും. അത്രമാത്രമിരിക്കുന്ന നേരത്തു കീർത്തിച്ചിടുന്നതില്ലാതിരുനാമം. താനമാനങ്ങൾ ചൊല്ലി കലഹിച്ചു നാണം കെട്ടു നടക്കുന്നിതു ചിലർ. മതമത്സരം ചിന്തിച്ചു ചിന്തിച്ചു മതികെട്ടു നടക്കുന്നിതു ചിലർ.
ചഞ്ചലാക്ഷിമാർ വീടുകളിൽ പോക്കു കുഞ്ചിരാമാനായാടിന്നിതോ ചില കോലകങ്ങൾ സേവകരായിട്ടു കോലം കെട്ടി ഞെളിയുന്നിതോ ചില ശാന്തി ചെയ്തു പുലർത്തുവാനായിട്ടു സന്ധ്യയോളം നടക്കുന്നിതോ ചില അമ്മയ്ക്കും പുനരച്ചനും ഭാര്യയ്ക്കും ഉമ്മാൻക്ക് പോലും കൊടുക്കുന്നില്ല ചില അഗ്നിസാക്ഷിണിയായൊരു പത്നിയെ സ്വപ്നത്തിൽ പോലും കാണുന്നില്ല ചില സത്തുക്കൾ കണ്ടു ശിക്ഷിച്ചു ചൊല്ലുമ്പോ ശത്രുവെ പോലെ ബുദ്ധിക്കുന്നു ചില വന്ദിതന്മാരെ കാണുന്ന നേരത്തു നിന്ദിച്ചത്രേ പറയുന്നു ചില കാണുക നമ്മുടെ സംസാരം കൊണ്ടത്രേ വിശ്വമീ വണ്ണം നിൽക്കൂവെന്നും ചില ബ്രാഹ്മണ്യം കൊണ്ടു കുന്തിച്ചു കുന്തിച്ചു ബ്രഹ്മാവും എനിക്കൊക്കായെന്നും ചില അർത്ഥാശയ്ക്കു വിരുതു വിളിപ്പിപ്പാൻ അഗ്നിഹോത്രാദി ചെയ്യുന്നു ചില സ്വർണങ്ങൾ നവരത്നങ്ങളെ കൊണ്ടും എണ്ണം കൂടാതെ വിൽക്കുന്നു ചില മത്തേഭം കൊണ്ടു കച്ചവടം ചെയ്തു ഉത്തമ ദുരകങ്ങളതു കൊണ്ടും അത്രയുമല്ല കപ്പൽ വെപ്പിച്ചിട്ടു എത്രേ നേടുന്നിതർത്ഥം ശിവ ശിവ വൃത്തിയും കെട്ടു ദുർത്തരായപ്പോഴും അർത്ഥത്തെ കൊതിച്ചത്രേ നശിക്കുന്നു അർത്ഥമെത്രേ വളരെയുണ്ടായാലും തൃപ്തിയാകാ മനസ്സിനൊരു കാലം പത്തു കിട്ടുകിൽ നൂറു മതിയെന്നും ശതമാകിൽ സഹസ്രം മതിയെന്നും ആയിരം പണം കയ്യിലുണ്ടാകുമ്പോ ആയുധമാകിൽ ആശ്ചര്യമെന്നതും ആശയായുള്ള ഭാഷമതിങ്കേന്നു വേർവിടാതെ കരേറുന്നു മേൽക്കുമേ തത്തുക്കൾ ചെന്നിരുന്നാലായ അർത്ഥത്തിൽ അല്പമാത്രം കോടാകില ദുഷ്ടന്മാ ചത്തുപോം നേര വസ്ത്രം അതുപോലെ മുത്തിടാൻ കൊണ്ടുപോവാനോരുത്തർക്കും പശ്ചാത്താപമോരുള്ളോളമില്ലാതെ വിശ്വാസപാതകത്തെ കരുതുന്നു വിത്തത്തിലാശ പറ്റുക ഹേതുവായി സത്യത്തെ ത്യജിക്കുന്നു ചിലതോ സത്യമെന്നതു ബ്രഹ്മമതു തന്നെ സത്യമെന്നു കരുതുന്നു സത്തുക്കൾ വിദ്യ കൊണ്ടറിയേണ്ടതറിയാതെ വിദ്വാനെന്നു നടിക്കുന്നിതോ ചില കുങ്കുമത്തിൻ്റെ ഗന്ധമറിയാതെ കുങ്കുമം ചുമക്കും പോലെ ഗന്ധപം കൃഷ്ണ കൃഷ്ണ നിരൂപിച്ചു കാണുമ്പോ കൃഷ്ണ കൊണ്ടേ ഭ്രമിക്കുന്നതൊക്കെയും എണ്ണി എണ്ണി കുറയുന്നതായസും മണ്ടി മണ്ടിക്കരേറുന്നു മോഹവും വന്നു ഓണം കഴിഞ്ഞു വിഷുവെന്നും വന്നില്ലല്ലോ തിരുവാതിരയെന്നും കുംഭമാസത്തിലാകുന്നു നമ്മുടെ ജന്മനക്ഷത്രം അശ്വതി നാളെന്നും പ്രാഥമുണ്ടഹോ വൃശ്ചിക മാസത്തിൽ സദ്യയൊന്നുമെളുതല്ലിനിയെന്നും ഉണ്ണിയുണ്ടായി വേൾപ്പിച്ചതിയിലൊരു ഉണ്ണിയുണ്ടായി കണ്ടാവൂ ഞാനെന്നും തോണിക്കൽ തന്നെ വന്ന നിലവിരിയാണമെന്നടുപ്പിക്കരുതെന്നും ഇത്തമോരോന്നു ചിന്തിച്ചിരിക്കവേ ചത്തുപോകുന്നു പാവം ശിവ ശിവ എന്തിനിത്രേ പറഞ്ഞു വിശേഷിച്ചും ചിന്തിച്ചിടുവിനാവോളമല്ലാതും കർമ്മത്തിൻ്റെ വലിപ്പവും ഓരോരോ ജന്മങ്ങൾ പലതും കഴിഞ്ഞെന്നതും കാലമിന്നു കലിയുഗമായതും ഭാരതഖണ്ഡത്തിൻ്റെ വലിപ്പവും അതിൽ വന്നു പിറന്നതുമെത്ര നാ പഴുതേ തന്നെ പോയ പ്രകാരവും ആയു
മനസ്സിൻ്റെ പ്രമാണമില്ലാത്തതും ആരോഗ്യത്തോടിരിക്കുന്ന അവസ്ഥയും ഇന്നു നാമസങ്കീർത്തനം കൊണ്ടുടൻ വന്നുകൂടും പുരുഷാർത്ഥമെന്നതും ഇനിയുള്ള നരക ഭയങ്ങളും ഇന്നു വേണ്ടും നിരൂപണമൊക്കെയും എന്തിനു വൃഥാകാലം കളയുന്നു വൈകുണ്ഠത്തിനു പോയിക്കൊഴിവിനെല്ലാരും കൂടിയല്ല പിറക്കുന്ന നേരത്ത് കൂടിയല്ല മരിക്കുന്ന നേരത്ത് ഹേ ഇങ്ങനെ കാണുന്ന നേരത്ത് അനുസരിക്കുന്നതെന്തിനു നാം വൃഥ അർത്ഥമോ പുരുഷാർത്ഥമിരിക്കവേ അർത്ഥത്തിനു കൊതിക്കുന്നതെന്തുനാ മധ്യാർക്ക പ്രകാശമിരിക്കവേ ഗദ്യോദത്തെയോ മാനിച്ചുകൊള്ളേണ്ടു ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോ ഉണ്ണികൾ മറ്റു വേണമോ മക്കളാ മിത്രങ്ങൾ നമുക്ക് എത്ര ശിവ ശിവ വിഷ്ണു ഭക്തന്മാരില്ലേ ഭുവനത്തിൽ മായ കാട്ടും വിലാസങ്ങൾ കാണുമ്പോ ജായ കാട്ടും വിലാസങ്ങൾ കോട്ടികൾ ഭുവനത്തിലെ ഭൂതികളൊക്കെയും ഭുവനം നമുക്കായതീതു തന്നെ വിശ്വനാഥൻ പിതാവു നമുക്കല്ല വിശ്വധാത്രി ജരാജരമാധാവും അച്ഛനും പുനരമ്മയുമുണ്ടല്ലോ രക്ഷിച്ചിടുവാനുള്ള നാളൊക്കെയും ഭിക്ഷാന്നം നല്ലോരന്നവുമുണ്ടല്ലോ ഭക്ഷിച്ചിടുക തന്നെ പണിയുള്ളൂ സത്രി കൂടാതെ നാമങ്ങളൊക്കോഴും ഭക്തി പൂണ്ടു ജപിക്കണം നമ്മുടെ സിദ്ധകാലം കഴിവോളം ഈ വണ്ണം ശ്രദ്ധയോടെ വസിക്കണമേവരും കാണാകുന്ന ചരാചര ജീവിയെ നാണം കൈവിട്ടു കൂപ്പി സ്തുതിക്കണം ഹരിശാശ്രുപരിപ്രുതനായിട്ടു പരുഷാദികളൊക്കെ സഹിച്ചുടൻ സജ്ജനങ്ങളെ കാണുന്ന നേരത്തു രജ്ജ കൂടാതെ വീണു നമിക്കണം ഭക്തി തന്നിൽ മുഴുകിച്ചമഞ്ഞുടൻ മത്തനെ പോലെ നൃത്തം കുതിക്കണം പാരിരിങ്ങനെ സഞ്ചരിച്ചിടുമ്പോ പ്രാരബ്ധങ്ങൾ അശേഷമൊഴിഞ്ഞിടും വിധിച്ചിടുന്ന കർമ്മമൊടുങ്ങുമ്പോ പതിച്ചിടുന്നു ദേഹമോരോടത്ത് കൊതിച്ചിടുന്ന ബ്രഹ്മത്തെ കണ്ടിട്ടോ കുതിച്ചിടുന്നു ജീവനോമ പുഴയേ ശക്തി വേറിട്ടു സഞ്ചരിച്ചിടുമ്പോ പാത്രമായില്ല എന്നതുകൊണ്ടേതും പരിതാപം മനസ്സിൽ മുഴുക്കേണ്ട തിരുനാമത്തിൽ മഹാത്മ്യം കേട്ടാലും ജാതി പാർക്കിലോരന്ത്യജനാകിലും വേദവാദി മഹീസുരനാകിലും നാവുകൂടാതെ ജാതന്മാരാകിയ മുഖരെയങ്ങൊഴിച്ചുള്ള മനുഷ്യ എണ്ണമറ്റ തിരുനാമമുള്ളതിൽ ഒന്നു മാത്രമൊരിക്കലോരു ദിനം സ്വസ്ഥനായിട്ടിരിക്കുമ്പോഴെങ്കിലും സ്വപ്നത്തിൽ താനറിയാതെയെങ്കിലും മറ്റൊന്നായി പരിഹസിച്ചെങ്കിലും മറ്റൊരുത്തർക്കു വേണ്ടിയെന്നാകിലും ഏതു ദിക്കിലിരിക്കലും തന്നെ നാവുകൊണ്ടിതു ചൊല്ലിയെന്നാകിലും അതുമല്ലോരു നേരമൊരു ദിനം ചെവി കൊണ്ടിതു കേട്ടുവെന്നാകിലും ജന്മസാഫല്യം അപ്പോഴേ വന്നുപോ ബ്രഹ്മസായുജ്യം കിട്ടിയിടുമെന്നല്ലോ ശ്രീധരാചാര്യൻ താനും പറഞ്ഞു പാദരായണൻ താനും അരുൾ ചെയ്തു ഗീതയും പറഞ്ഞിടുന്നതിങ്ങനെ വേദവും ബഹുമാനിച്ചു ചൊല്ലുന്നു ആമോദം പൂണ്ടു ചൊല്ലുവിൻ നാമങ്ങൾ ആനന്ദം പൂണ്ടു ബ്രഹ്മത്തിൽ ചേരുവാൻ
മതിയുണ്ടെങ്കിലൊക്കെ മതിയതു തിരുനാമത്തിൻ മഹാത്മ്യമാമിതു പിഴയാകിലും പിഴകേടനാകിലും തിരുകുള്ളമരുൾക ഭഗവാനി കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ.